ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രഭുജി പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം ചെയ്യാം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിതാ ശ്രീശാഖാന്യതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. പ്രണാമം. ദീനബന്ധോ ജഗത്പദേ ഗോവേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഈ സെഷനിലെ ലാസ്റ്റത്തെ ക്ലാസ് ആണ് ഭക്തി സദാചാറിലെ. അപ്പൊ ഈ ലാസ്റ്റ് ഇത് കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെഷൻ തുടങ്ങാണ്. അപ്പൊ കുറച്ച് ടൈം പിടിക്കും, പിന്നെ ഉണ്ടാവില്ല. ഈ ലാസ്റ്റത്തെ സെഷൻ ക്ലാസ് അത് ശ്യാമാനന്ദ പണ്ഡിറ്റിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശ്രീനിവാസ ആചാര്യനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം 5 ഗാനങ്ങളെ കുറിച്ച് രചിച്ച അത് അദ്ദേഹത്തിന്റെ ആ ഗാനങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് പ്രശസ്തമായിട്ടുള്ള ഗോസ്വാമി അഷ്ടകം അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ലളിതമായിട്ടുള്ള കൃതിയാണെങ്കിലും അതിന്റെ ഉള്ളടക്കവും ശൈലിയും അമൃതമാണ് എന്ന് നമ്മൾ കണ്ടു. അത് ഗൗഡീയ പാരമ്പര്യത്തിന്റെ വളരെ സവിശേഷമായിട്ടുള്ള ഗാനങ്ങളാണ് ശ്രീനിവാസ ആചാര്യൻ രചിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇനി പറയാൻ പോകുന്നതാണ് ശ്രീ ശ്യാമാനന്ദ പണ്ഡിറ്റ്. ശ്യാമാനന്ദ പണ്ഡിറ്റ് എന്ന് പറഞ്ഞത് വളരെ ഉന്നതനായിട്ടുള്ള ഒരു ഗൗഡീയ വൈഷ്ണവ ആചാര്യനാണ്. അദ്ദേഹം തൻ്റെ മുമ്പുള്ള, അതായത് ഭഗവാൻ കൃഷ്ണൻ ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ അദ്ദേഹവും അതിൻ്റെ ഭാഗമായിട്ട് അവതാര ലീലയുടെ ഭാഗമായിട്ട് അദ്ദേഹവും ജനിക്കുകയുണ്ടായി. അദ്ദേഹം കൃഷ്ണലീലയിൽ സുബല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭൃത്യന്റെ സേവകനായിട്ടാണ് അദ്ദേഹം ആ കാലത്ത് ജീവിച്ചിരുന്നത്. അദ്ദേഹം ഗൗരിദാസ് പണ്ഡിറ്റ്
അതായത് ഹൃദയ ചൈതന്യ ഇവരുടെ എല്ലാം ശിഷ്യനായിരുന്നു. കൃഷ്ണലീലയിൽ ഗൗരിദാസ് സുബലയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗുരു സുബല എന്ന് പറഞ്ഞിട്ടുള്ള സുബല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭൃത്യനായിട്ടാണ് അദ്ദേഹത്തിന്റെ ഗുരുവും ഭഗവാൻ കൃഷ്ണൻ അവതരിച്ചപ്പോൾ ഉണ്ടായിരുന്നത്. യാ ലോകാ ഭുവി കീർത്തയന്തി ഹൃദയാനന്ദസ്യ ശിഷ്യം പ്രിയം സഖ്യേ ശ്രീ സുബലസ്യയാം ഭഗവത പ്രേഷ്ടാനുശിഷ്യം തഥാ സ ശ്രീമാൻ രസികേന്ദ്രമസ്തകമനിശ്ചിത്തേ മമ ഹർനിശം ശ്രീരാധാപ്രിയ നർമ്മ സുരുചിം സമ്പ്രദായൻ ഭാസതാം. അതായത് അദ്ദേഹം ഈ ലോകത്ത് അവതരിച്ചത് എന്താണ്? അദ്ദേഹത്തിന്റെ ആ ഹൃദയാനന്ദന്റെ പ്രിയ ശിഷ്യനായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് അത് കൂടാതെ തന്നെ ആ സുഫല എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു ഭൃത്യനായിട്ടാണ് ഭഗവാന്റെ കാലത്ത് അവതരിച്ച് അദ്ദേഹം തന്നെയാണ് ഈ ജന്മത്തില് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ട് വന്നിരുന്നത്. ശ്രീ രാധയുടെ പ്രിയതമായിട്ടുള്ള ആ സന്തോഷങ്ങളുടെ സത്യയെ വിലമതിക്കാൻ അദ്ദേഹം എൻ്റെ മനസ്സും രാവും പകലും പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം രാധാദേവിയുടെ വളരെയധികം പ്രീതിക്ക് അനുഗ്രഹത്തിന് പാത്രമായിട്ട് തീർന്നിട്ടുള്ള ഒരു ആചാര്യനാണ് ഈ ഗോസ്വാമി ശ്യാമാനന്ദ ഗുരു. ശ്രീ ശ്യാമാനന്ദ, ശ്രീനിവാസ, ശ്രീ നരോത്തം ദാസ് ഠാക്കൂർ ഇവരെല്ലാവരും ഗൗരസുന്ദരന്റെ നിത്യ സഹകാരികളാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സന്ദേശം ഭൂമിയിലുടനീളം പറയുന്നതിനായിട്ട് പ്രഭാഷണം ചെയ്യുന്നതിനായിട്ട് അവർ ഈ ലോകത്ത് അവതരിച്ചു. അപ്പൊ ഇവരെല്ലാവരും സാധാരണ മനുഷ്യരല്ല. അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ ലോകത്ത് അവതരിച്ചപ്പോൾ അവരുടെ സഹകാരിയായിട്ട് അവർ വീണ്ടും വന്നിട്ട് വീണ്ടും ഈ ലോകത്തിന് സേവ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളവരാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദരും ശിഷ്യരുമായിട്ടുള്ളവരാണ് ഇത്തരത്തിലുള്ള ഉന്നതരായിട്ടുള്ള ഗോസ്വാമികളായിട്ട് ഈ ലോകത്തേക്ക്, ഈ കലിയുഗത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സഹകാരികൾ നിത്യരാണ്, അവർ പൂർണ്ണരുമാണ്. അവർക്ക് ഒരിക്കലും ഈ ലോകത്തേക്ക് വരേണ്ടതായിട്ടുള്ള കാര്യമില്ല. അവരെപ്പോഴും നിത്യരാണ്, അവര് പൂർണ്ണരുമാണ്. എങ്കിലും ഭഗവാന്റെ ആദേശപ്രകാരം മനുഷ്യരെ, അതായത് പതിതരായിട്ടുള്ള മനുഷ്യരെ കൈപിടിച്ച് നിത്യതയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ എല്ലാം ആദേശവും കർത്തവ്യ. അവരുടെ ആ തരത്തിലുള്ള സേവയാണ് അവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ശരിയായിട്ട് മനസ്സിലാക്കുന്നതിലൂടെ തന്നെ ഒരാൾക്ക് ഭഗവാന്റെ കൃഷ്ണന്റെ സേവനം നേടാൻ കഴിയും എന്നാണ് നരോത്തം ദാസ് ഠാക്കൂർ പറയുന്നത്. ശ്രീ ശ്യാമാനന്ദ പ്രഭു ക്ലിയർ ആവുന്നില്ലേ പറയുന്നത്? ക്ലിയർ ആണ് പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്യാമാനന്ദ പ്രഭു ഉത്കല എന്ന് പറഞ്ഞത് എവിടെയാ? ഉത്കല എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ ഒറീസ ഭാഗമായിട്ട് വരും. ഉത്കല എന്ന് പറയുന്ന സ്ഥലം, അത് അവിടെ ധരേന്ദ്ര ദാദർപുര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. പിതാവിന്റെ പേരാണ് ശ്രീകൃഷ്ണ മണ്ഡൽ എന്ന് ആണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്. അമ്മയുടെ പേര് ശ്രീ ദുരിക. അദ്ദേഹം ഗോപവംശത്തിൽപ്പെട്ട ആ വംശത്തിൽ തന്നെ, ഗോപവംശത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ശ്രീകൃഷ്ണമണ്ഡലത്തിന് നിരവധി പുത്രിമാരും ഉണ്ടായിരുന്നു. അവർ ഈ മകൻ ജനിക്കുന്നതിന് മുമ്പ് മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പ് മക്കളുണ്ടായെങ്കിൽ പോലും ഈ ഒരു മകൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവരെല്ലാവരും ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബം വളരെ ദുഃഖത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ തന്റെ കുടുംബത്തിൽ സംഭവിച്ച ഈ ദൗർഭാഗ്യം കൊണ്ട് തന്നെ അദ്ദേഹം അതിനുശേഷം ഉണ്ടായിട്ടുള്ള, അതായത് ഇവർ എല്ലാവരും പുത്രന്മാരും പുത്രിമാരും മരിച്ചിട്ട്
പിന്നീടുണ്ടായ ഈ ഈ പുത്രന് ദുഃഖി എന്നാണ് അദ്ദേഹം നാമകരണം ചെയ്തത്. ഈ കുട്ടി ഒരു മഹാപുരുഷനായിട്ട് മാറുമെന്ന് എല്ലാവരും പറഞ്ഞു. ചൈത്രമാസത്തിലെ പൂർണ്ണചന്ദ്ര ദിനത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ ജഗന്നാഥന്റെ ആ ആ മഹാപുരുഷൻ ഈ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജനനം ചൈത്രമാസത്തിലെ പൗർണമിക്കാണ് അദ്ദേഹം ഈ ലോകത്ത് ജനിച്ചത്. ജഗന്നാഥിന്റെ മഹത്വങ്ങൾ പ്രസംഗിക്കാൻ വന്നതിൽ അവൻ വളർന്നു വരുമ്പോൾ ഭഗവാൻ തന്നെ അവനെ സംരക്ഷിച്ചു. അതായത് ഭഗവാന്റെ മഹത്വങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഭൂമിയിൽ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെ ആ കുട്ടിയെ സംരക്ഷിച്ചു. ആ കുട്ടി വളരെ സുന്ദരനായി ഇരുന്നു. എല്ലാ കണ്ണുകളും അവനിൽ പതിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് കൃഷ്ണമണ്ഡല വളരെ ഒരു വലിയ കൃഷ്ണഭക്തനായിരുന്നു. ഗൗര നിത്യാനന്ദനെ കുറിച്ചുള്ള ചിന്തകളിൽ എപ്പോഴും മുഴുകിയിരുന്നു. മകനെ കൊണ്ട് അദ്ദേഹം മന്ത്രദീക്ഷ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോ കൃഷ്ണഭക്തനായിട്ടുള്ള ആ പിതാവ് മകനോട് ഒരിക്കൽ മന്ത്രദീക്ഷ സ്വീകരിക്കാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഹൃദയ ചൈതന്യ പ്രഭു എൻ്റെ ഗുരുവാണ്. അപ്പോൾ ഹൃദയ ചൈതന്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗൗഡീയ വൈഷ്ണവ ഗോസ്വാമി, അതായത് മാധുഗൗഡീയ പരമ്പരയിലുള്ള ആ ഗോസ്വാമി അവിടെ ആ സമയത്ത് വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ഗോസ്വാമിയായിരുന്നു. അപ്പോ അദ്ദേഹം തന്നെയാണ് എൻ്റെ ഗുരുവാണ് എന്നാണ് ഈ കുട്ടി പറഞ്ഞത്. അദ്ദേഹം അംബിക ഖന്ന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗുരു ഗൗരിദാസ് പണ്ഡിറ്റാണ്. ശ്രീ ഗൗരനും നിത്യാനന്ദനും ഈ രണ്ട് സഹോദരന്മാർ എപ്പോഴും അദ്ദേഹത്തിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. നിങ്ങൾ ഉത്തരവിട്ടാൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി അദ്ദേഹത്തിന്റെ ശിഷ്യരാകും. അപ്പോൾ അതായത് ഈ ഗൗരിദാസ് പണ്ഡിറ്റിന്റെ വീട്ടിലായിരുന്നു ആരുണ്ടായിരുന്നത്? ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു എല്ലാം കൂടിയിരുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഹൃദയ ചൈതന്യ പ്രഭു. അപ്പോ ആ ഹൃദയ ചൈതന്യ പ്രഭുവിന്റെ ശിഷ്യനായിട്ട് മന്ത്രദീക്ഷ സ്വീകരിക്കണം എന്നാണ് ഇദ്ദേഹത്തിന്റെ ആഗ്രഹം, ഈ കുട്ടിയുടെ ആഗ്രഹം. അംബിക കൽന എന്ന് പറഞ്ഞ സ്ഥലത്ത് സുബല പ്രഭുവും ശിഷ്യന് ഗുരുവായിരുന്നില്ലേ? അതെ അതെ, അത് സുബല എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഗുരുവിന്റെ മുമ്പത്തെ ജന്മത്തിലെ പേരാണ് സുബല എന്ന് പറഞ്ഞിട്ടുള്ളത്. സുബല എന്ന് പറഞ്ഞത് കൃഷ്ണന്റെ അവതാരം ഉള്ള സമയത്ത്, ആ സമയത്ത് ഭഗവാൻ കൃഷ്ണന്റെ സഹകാരിയായിട്ടുള്ള ഒരു ഭൃത്യൻ, ഒരു സേവകനായിട്ടാണ് സുബല പറഞ്ഞിട്ട് ഇരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പോ ആ ജന്മാന്തരായിട്ടുള്ള ആ ബന്ധം കൊണ്ട് ആ സുബല എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയാണ് ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര സമയത്തില് പാർഷദനായിട്ട് ശിഷ്യനായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആ സുബലയുടെ അടുത്ത് തന്നെയാണ് പിന്നെയും ഇദ്ദേഹം എത്തിപ്പെടുന്നത്. അംബിക കൽന എത്തിയ അദ്ദേഹം ഗൗരിദാസ് പണ്ഡിറ്റിന്റെ വീട് എവിടെയാണെന്ന് അന്വേഷിച്ചു പോയി. അവിടെ അദ്ദേഹം ഹൃദയ ചൈതന്യ പ്രഭുവിനെ കണ്ടെത്തി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പേരായിരുന്നു, ദുഃഖി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ ദുഃഖിയാണ് ഹൃദയ ചൈതന്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുരുവിന്റെ അടുത്ത് തേടി പോകുന്നത്. അങ്ങനെ ആ ഗുരുവിനെ കണ്ടെത്തിയിട്ട് അപ്പോൾ ദുഃഖി പറയാണ്, നിന്റെ ആ ഗുരുവിന്റെ പുണ്യപാദങ്ങളിൽ സേവനം ചെയ്യാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. ധരേന്ദ്ര ബഹാദൂർ പുരിയിൽ നിന്നാണ് ഞാൻ വളരെയധികം ദൂരം, അവിടെ നിന്നാണ് ഞാൻ എത്തിയത്. ഞാൻ 6 ഗോപന്മാരുടെ വംശത്തിലാണ് ജനിച്ചത്.
എൻ്റെ പിതാവ് കൃഷ്ണമണ്ഡലം, എൻ്റെ പേര് ദുഃഖി. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ബാക്ക്ഗ്രൗണ്ട് എന്തൊക്കെയാണെന്നുള്ളതെല്ലാം ഈ ദുഃഖി ആ ആ അദ്ദേഹത്തിന്റെ ആ ഗുരുവിന്റെ അടുത്ത് പറയുകയാണ് ചെയ്യുന്നത്. ഹൃദയ ചൈതന്യ പ്രഭുവിന്റെ അടുത്ത് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ചെറുപ്പക്കാരന്റെ മധുരവാക്കുകളിൽ ആ ഹൃദയ ചൈതന്യ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, ഇനി മുതൽ നിന്റെ പേര് കൃഷ്ണദാസ് എന്നാണ്. ആ ദുഃഖി എന്നുള്ള പേര് മാറ്റിയിട്ട് അദ്ദേഹം കൃഷ്ണദാസ് എന്ന ഒരു പേര് കൊടുക്കുകയാണ് ഉണ്ടായത്. കൃഷ്ണദാസിന്റെ ദൃഢനിശ്ചയമായുള്ള ആ സേവനം, ഭക്തി, ആഴത്തിലുള്ള ബുദ്ധിശക്തി, ധാരണ എന്നിവ കണ്ട ഹൃദയ ചൈതന്യ അദ്ദേഹത്തോട് ജീവഗോസ്വാമിയെ അടുത്ത് അവിടേക്ക്, ആ സമയത്ത് ജീവഗോസ്വാമി ഉണ്ടായിരുന്നു വൃന്ദാവനത്തില് അവിടേക്ക് പോകുവാൻ വേണ്ടിയിട്ട് ആജ്ഞാപിച്ചു. അങ്ങനെ ഗുരുവിന്റെ ആജ്ഞപ്രകാരം ജീവഗോസ്വാമിയെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ദുഃഖി എന്ന് പറഞ്ഞിട്ടുള്ള പേരായിട്ടുള്ള ആ വ്യക്തി കൃഷ്ണദാസ് എന്ന നാമം ഗുരുവിനാൽ സ്വീകരിച്ചിട്ട് ആ ശ്രീകൃഷ്ണദാസ് ആണ് തന്റെ ഗുരുവിന്റെ ആജ്ഞപ്രകാരം വൃന്ദാവനത്തിലേക്ക് പോകുന്നത്. ഹൃദയ ചൈതന്യൻ തന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാൻ ദുഃഖി കൃഷ്ണദാസ്. അപ്പൊ അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് എന്നാണ് പിന്നെ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ ദുഃഖി കൃഷ്ണദാസ് ജീവഗോസ്വാമിയുടെ അടുത്തേക്ക് വൃന്ദാവനത്തിലേക്ക് എത്തിപ്പെട്ടു. ദാസൻ ജീവഗോസ്വാമിയെ ശ്രദ്ധാപൂർവം സേവിക്കുകയും ആ ഗോസ്വാമിയുടെ തിരുവെഴുത്തുകൾ വളരെ ഗൗരവമായിട്ട് പഠിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ ജീവഗോസ്വാമിയെ സേവിക്കുകയും അദ്ദേഹത്തിന്റെ തിരുവെഴുത്തുകളെല്ലാം പഠിക്കുകയും ചെയ്തു. ആ സമയത്ത് ജീവഗോസ്വാമിയുടെ അധികാരത്തിൽ ശ്രീനിവാസ ആചാര്യൻ, നരോത്തം ദാസ് ഠാക്കൂർ ഇവരെല്ലാവരും ജീവഗോസ്വാമിയുടെ ശിഷ്യന്മാരായിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അവരും ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കുവാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കൃഷ്ണദാസ് അവരെ കാണുകയും ശ്രീനിവാസാചാര്യ, നരോത്തം ദാസ് ഠാക്കൂർ ഇവരെല്ലാവരും ചേർന്ന് ആ ഗ്രന്ഥങ്ങളെല്ലാം പഠിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ സേവ കുറേയും കൂടി ജീവഗോസ്വാമിക്ക് സേവ ചെയ്യണം എന്ന് അദ്ദേഹത്തിന് തോന്നി. ജീവഗോസ്വാമിയുമായിട്ട് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു സേവനത്തിനായി കൃഷ്ണദാസ് പ്രാർത്ഥിച്ചു. ഇത് കണ്ടപ്പോൾ ജീവഗോസ്വാമി സന്തോഷത്തോടുകൂടി പറഞ്ഞു, എല്ലാ ദിവസവും നീ കാനനകുഞ്ച എന്ന് പറഞ്ഞ അവിടെ പോയിട്ട് വെള്ളം കോരണം. അന്നു മുതൽ ദുഃഖി കൃഷ്ണദാസ് വളരെയധികം ആകാംക്ഷയോടെയും ആ വാത്സല്യത്തോടുകൂടിയും ആ ജീവഗോസ്വാമിയുടെ ആ സേവനം സ്വീകരിച്ചിട്ട് ആ പാത്രം നിറയ്ക്കുവാൻ വേണ്ടിയിട്ട് വെള്ളം കോരുവാൻ വേണ്ടിയിട്ട് ആ കാനന കുഞ്ചത്തിലേക്ക് പോകാറുണ്ടായിരുന്നു. ഈ വിധം ജീവഗോസ്വാമിയെ സേവിക്കുവാനുള്ള അവസരം കൃഷ്ണദാസ് ജീവിതത്തില് പുതിയ അർത്ഥം നൽകി. ജീവഗോസ്വാമിക്ക് വേണ്ടി എല്ലാ ദിവസവും വെള്ളം കോരിയെടുക്കുന്നതിലൂടെ കൃഷ്ണദാസ് തന്റെ ഉള്ളിൽ ഒരു പരിവർത്തനം അനുഭവിച്ചു. അവൻ സന്തോഷവാനായി തീരുകയും അവന്റെ കണ്ണുകൾ ആനന്ദാശ്രുക്കളായി കൊണ്ട് നിറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വളരെ നിസ്സാരമെന്ന് കരുതുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ ആണെങ്കിലും മഹത്തായിട്ടുള്ള ആ വൈഷ്ണവന്മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെയധികം ഉന്നതമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഓരോരുത്തരെയും കൊണ്ടെത്തിക്കും എന്നുള്ളത് വളരെ സ്പഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഭഗവാൻ ചെയ്യുന്ന സേവനം അതേപോലെ തന്നെ വളരെ വളരെ കൃത്യമായിട്ടും വളരെ ശ്രദ്ധയോടും കൂടിയിട്ടും ചെയ്യണം. ആചാര്യന്മാരുടെ, അതായത് ഗോസ്വാമിമാരുടെ സേവനവും വളരെ ശ്രദ്ധയോടു കൂടിയിട്ട് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ അനുഗ്രഹം നമുക്ക് ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ള വളരെ വഴിയിൽ വളരെയധികം മോട്ടിവേറ്റ് ആയിട്ട് പ്രചോദനമായിട്ട് തീരും. അത് വളരെ ഉയർന്ന നിലയിലേക്ക് ഒരു ഭക്തനെ കൊണ്ട് എത്തിക്കുന്നു എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അദ്ദേഹം രാധയുടെയും ഗോവിന്ദന്റെയും നാമങ്ങൾ, കീർത്തനങ്ങൾ എല്ലാം ഉച്ചത്തിൽ ജപിക്കുന്നത് കേൾക്കുമ്പോഴോ അവരുടെ ദിവ്യമായിട്ടുള്ള ലീലകൾ ഓർക്കുമ്പോഴോ അത്ഭുത സ്തബ്ധനാകും. ഇടയ്ക്കിടെ സുന്ദരിയായിട്ടുള്ള ഒരു രാജകുമാരിയെ പോലെ തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അതേ കുഞ്ചത്തിൽ നിന്ന് വെള്ളം കോരി തലയിൽ ചുമക്കുന്നത് ശ്രദ്ധിക്കുമായിരുന്നു. അപ്പോ അദ്ദേഹം കാനനകുഞ്ചയിൽ പോയിട്ട് വെള്ളം ശേഖരിക്കുമ്പോൾ ഒരു പെൺകുട്ടിയും അതേ സ്ഥലത്ത് വന്നിട്ട് വെള്ളം ശേഖരിക്കുന്നത് അദ്ദേഹം കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം അത് ആ ഭഗവാന്റെ തന്നെ നിശ്ചയമായിരുന്നു. അതായത് വ്രജത്തിലെ രാജകുമാരനും രാജകുമാരിയുമായിരുന്നുള്ള ആ ശ്രീരാധയ്ക്കും കൃഷ്ണനും അവരുടെ ആ ദിവ്യ സാന്നിധ്യം എപ്പോഴും വൃന്ദാവനത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഭഗവാൻ ഭഗവാൻ കൃഷ്ണന്റെയും രാധയുടെയും എവിടെ തിരിഞ്ഞാലും എവിടെ നോക്കിയാലും ആ ഭഗവാന്റെ നിത്യ സാന്നിധ്യമാണ് അവിടെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. എവിടെ തിരിഞ്ഞാലും എവിടെ നോക്കിയാലും ഭഗവാൻ കൃഷ്ണന്റെ മന്ദിരങ്ങളും ആ ഭഗവാന്റെ ജനിച്ച ആ ഭഗവാന്റെ ലീലകളോടനുബന്ധിച്ച സ്ഥലങ്ങളുമാണ് വൃന്ദാവനത്തില് എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ നിത്യ സാന്നിധ്യമായിട്ടുള്ള ആ ഭഗവാനും രാധയ്ക്കും ആ സേവനം, അതായത് അദ്ദേഹം ചെയ്യുന്ന ആ ദുഃഖി കൃഷ്ണദാസ് ചെയ്യുന്ന സേവനം വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിനാൽ അവർ കൃഷ്ണദാസിന് സ്വയം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിച്ചു. അതായത് ഭഗവാനെ സേവിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ ഇഷ്ടമാണ് ഭഗവാന്റെ ഭക്തരെയും ദാസന്മാരെയും നമ്മൾ സേവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ദിവസം കൃഷ്ണദാസ് കുഞ്ചയിൽ നിന്ന് പാത്രം നിറയ്ക്കുന്ന പതിവ് കർത്തവ്യം നിർവഹിക്കുകയായിരുന്നു. ആ കൃഷ്ണപ്രേമത്തിന്റെ ആ സമാധിയിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് മുഴുകി. ആ സമയത്ത് തന്റെ പാത്രത്തിൽ താഴെ ഒരു അത്ഭുതകരമായിട്ട് തിളങ്ങുന്ന ഒരു വള അദ്ദേഹം കണ്ടു. ഒരു വള, അതായത് സ്ത്രീകൾ കണങ്കാലില് അണിയുന്ന തരത്തിലുള്ള ഒരു തരം വള അദ്ദേഹം ആ സ്ഥലത്ത് കാണുകയുണ്ടായി. അതായത് ആ വെള്ളം ശേഖരിക്കുന്ന ആ സ്ഥലത്ത്. അത് കണ്ടപ്പോൾ അതിന്റെ ഭംഗിയിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു. അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്താൽ മതിമറന്നു. കൊഞ്ചയിലെ വെള്ളത്തിലേക്ക് കൈനീട്ടി അസാധാരണമായിട്ടുള്ള ഈ വള പുറത്തെടുത്തു. അത് തലയിൽ തൊട്ടപ്പോൾ അതീന്ദ്രിയമായ ആനന്ദത്തിന്റെ ഒരു തരംഗം ദുഃഖി കൃഷ്ണദാസിന് അനുഭവപ്പെട്ടു. അപ്പൊ അതായത് ഈ കണങ്കാലിൽ ധരിച്ചിരിക്കുന്ന കണങ്കാലിലുള്ള ആ വള എന്ന് പറയുന്നത് കാലിൽ ധരിക്കുന്ന ഒരു തരത്തിലുള്ള വള, അതായത് തള എന്നൊക്കെ പറയും, അങ്ങനത്തെ ഒരു ആഭരണം. അതാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അത് അദ്ദേഹം ശിരസില് തൊട്ടപ്പോൾ അത് ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു അനുഭൂതി അദ്ദേഹത്തിന് ലഭിച്ചു. അതുമാത്രമല്ല, അതിന്റെ ഭംഗിയിൽ അദ്ദേഹം വളരെയധികം അത്ഭുതപ്പെട്ടു. അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്താൽ അദ്ദേഹം മതിമറന്നു. കുഞ്ച നദിയിലെ വെള്ളത്തിനടിയിൽ കൈനീട്ടിയ അസാധാരണമായിട്ടുള്ള ആ വള അദ്ദേഹം അത് എടുത്ത് അതിൽ തൊട്ടപ്പോൾ തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ഒരു ആനന്ദത്തിന്റെ തരംഗം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അപ്പോൾ ആ സ്ഥലത്ത് തന്നെയാണ് ശ്രീരാധ ഠാക്കുറാണിയുടെ ഇടത് കാലിലെ ആ വള കാണാതെ പോയത് എന്ന് ആ രാധാദേവിയുടെ സഖികൾക്ക് മനസ്സിലായി. ഠാക്കുറാണി എന്ന് പറയുന്നത് വളരെ ബഹുമാനപൂർവം വിളിക്കുന്നതാണ്. അതായത് നോർത്ത് ഇന്ത്യയിലെ മഹത്തായിട്ടുള്ള ആചാര്യന്മാരെ ഠാക്കുർ എന്ന് വിളിക്കും. അത്രയും വളരെയധികം മഹത്തായിട്ടുള്ള അതായത് സ്ത്രീ അവരെ, സ്ത്രീകളെ ആണെങ്കിൽ ഠാക്കുറാണി എന്ന് വിളിക്കും. അപ്പോ അത്രയും മഹത്തായിട്ടുള്ള ആ രാധാദേവിയെ സംബോധന ചെയ്യുന്ന, അതായത് ഉത്തരേന്ത്യൻ നോർത്ത് ഇന്ത്യൻ ഭാഗത്ത് സംബോധന ചെയ്യുന്ന ഒരു പദമാണ് ഠാക്കുറാണി എന്ന്.
അപ്പോൾ ഈ ശ്രീ രാധാദേവി അതായത് ആ ഭഗവാനും ശ്രീ രാധാദേവിയുടെയും നിത്യസാന്നിധ്യം അവിടെ ഉണ്ട്. ആ സ്ഥലങ്ങളിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോ ആ ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ട് അന്ന് രാത്രിയിൽ കൃഷ്ണനോടൊപ്പം ആ കുഞ്ചയുടെ അരികിൽ നൃത്തം ചെയ്യുമ്പോൾ വള കുഞ്ചയിൽ വീണിട്ടുണ്ടാകണം. അവിടെ പോകൂ, അത് കണ്ടെത്തിയ ശേഷം എനിക്ക് കൊണ്ടുതരൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാനും രാധാദേവിയുടെയും നിത്യലീല എപ്പോഴും വൃന്ദാവനത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ കുഞ്ചയുടെ അടുത്ത്, അതായത് ഈ ദുഃഖി കൃഷ്ണദാസ് വെള്ളം കോരാൻ പോകുന്ന ആ കാനന കുഞ്ചയുടെ അടുത്ത് ആണ് ആ ഭഗവാന്റെ ആ ലീലയുടെ ഭാഗമായിട്ട് ഭഗവാനും രാധാദേവിയും അവിടെ വന്നപ്പോഴാണ് ആ രാധാദേവിയുടെ വള ആ കുഞ്ചയില് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ സഖികളോട് അതെടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാധാദേവി സഖികളോട് പറഞ്ഞത്. അപ്പോൾ രാധാദേവിയുടെ പ്രധാന സഖിയായിട്ടുള്ള വിശാഖാദേവി കുഞ്ചയുടെ തീരത്ത് പോയിട്ട് വള തിരയാനും അന്വേഷിക്കാനും തുടങ്ങി. അവർ അന്വേഷിച്ചു കൊണ്ടിരുന്നപ്പോൾ ദുഃഖി കൃഷ്ണദാസിനെ കണ്ടുമുട്ടി. ആ സമയത്ത് കുഞ്ചയിൽ തന്റെ പാത്രത്തിൽ വെള്ളം നിറയ്ക്കുകയായിരുന്നു. അപ്പോൾ ആ നിത്യമായിട്ടുള്ള ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ദുഃഖി കൃഷ്ണദാസ്. ആ സമയത്താണ് വിശാഖാദേവി അവിടെ വന്നത്. വന്നിട്ട് വിശാഖാദേവി ചോദിക്കുകയാണ്, ഇവിടെ അടുത്ത് ഒരു വള കണ്ടെത്തിയോ? അപ്പോൾ വിശാഖാദേവി എന്ന് പറയുന്നത് വളരെ ഒരു ദേവത പോലെ, വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ആയിട്ടാണ് ഈ ദുഃഖി കൃഷ്ണദാസിന്റെ മുൻപില് വന്നിട്ടുള്ളത്. അപ്പോ ആ അതീന്ദ്രിയമായിട്ടുള്ള ആ തിളക്കത്തിൽ തന്നെ അദ്ദേഹം വളരെ അധികം അമ്പരന്നു. ആ ദേവിയുടെ അമൃതവാണികൾ കേട്ടപ്പോൾ ആ ഭഗവാന്റെ സ്നേഹത്തിന്റെ ആനന്ദത്താൽ അദ്ദേഹം സ്തബ്ധനായി. വിശാഖാദേവി വീണ്ടും ദുഃഖി കൃഷ്ണദാസിനോട് ചോദിക്കുകയാണ്, ഇവിടെ അടുത്ത് ഒരു വള കണ്ടെത്തിയോ? ദുഃഖി കൃഷ്ണദാസ് വിനയപൂർവ്വം ആദരവോടെ പ്രണാമം അർപ്പിച്ചു. അതെ, അത് എന്റെ കൈവശമുണ്ട്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന് പറയൂ. അപ്പോൾ വിശാഖാദേവി പറയാണ്, ഞാനൊരു ഗോപന്റെ മകളാണ്. നീ എവിടെയാണ് താമസിക്കുന്നത്? അവൾ പറഞ്ഞു, ഞാൻ ഈ ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ദുഃഖി കൃഷ്ണദാസ് ചോദിച്ചു, വള നിങ്ങളുടേതാണോ? അപ്പോ അല്ല എന്ന് പറഞ്ഞു. അത് എന്റേതല്ല, എന്റെ വീട്ടിൽ ഒരു പുതുതായി വിവാഹിതയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അവരുടേതാണ് ഈ വള. അപ്പോൾ കൃഷ്ണദാസ് ചോദിച്ചു, ഇതെങ്ങനെയാണ് അത് നഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിശാഖാദേവി പറഞ്ഞു, ഇന്നലെ കുഞ്ചയില് പൂക്കൾ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെങ്ങനെയോ അവളുടെ കാലിൽ നിന്ന് വഴുതിപ്പോയി. അവളുടെ ആ വള വെള്ളത്തിൽ നഷ്ടപ്പെട്ടു. ആ വള കണ്ടെത്തുവാൻ ഇപ്പോൾ ഇവിടെ വന്നതാണ്. ഇവിടെ കാത്തിരിക്കൂ, ഞാൻ അവളെ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുവരാം എന്ന് പറയുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ശ്രീ രാധാദേവി സ്വയം വിശാഖാദേവിയോടൊപ്പം ഒരു മരത്തിന്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, ഹേ ഭക്ത, അവർ വള വാങ്ങുവാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവര് രണ്ടുപേരും അവിടെ ആ സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ദൂരെ നിന്ന് തന്നെ ദുഃഖി കൃഷ്ണദാസിനെ ആ വൃഷഭാനു രാജാവിന്റെ മകളുടെ ഉജ്ജ്വലമായിട്ടുള്ള ആ തേജസ് കാണാൻ കഴിഞ്ഞു. തന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് പോലെ തോന്നി. അതീന്ദ്രിയമായിട്ടുള്ള ആ പരമാനന്ദത്തിൽ അദ്ദേഹം വള വിശാഖാദേവിക്ക് നൽകി. ആ സമയത്ത് വലിയൊരു നിഗൂഢത തനിക്ക് വെളിപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള അവബോധം തോന്നി. അപ്പോൾ ദൂരെ നിന്ന് കണ്ടപ്പോഴേക്കും അദ്ദേഹത്തിന്
വളരെയധികം ഒരു നിഗൂഢമായിട്ടുള്ള ഒരു അതീന്ദ്രിയമായിട്ടുള്ള ഒരു അനുഭൂതി, അതായത് ശ്രീ രാധാദേവിയെ കണ്ടപ്പോൾ തന്നെ ആ അതീന്ദ്രിയമായിട്ടുള്ള അനുഭൂതി അദ്ദേഹത്തിന് ഉണ്ടായി. കൃഷ്ണപ്രേമത്തിന്റെ കണ്ണുനീർ നിറഞ്ഞ ആ കണ്ണുകളോടെ അവൻ നിലത്ത് വീണു. പൂർണ്ണ സമർപ്പണത്തോടെ സാഷ്ടാംഗം പ്രണമിച്ചു. അവന്റെ ശബ്ദം ആനന്ദത്താൽ ഇടറി. ആ സമയത്ത് വിശാഖാദേവി പറഞ്ഞു, ഹേ ഭക്തന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠ, എൻ്റെ ആ രാധാദേവി ഒരു അനുഗ്രഹം നൽകി നന്ദി പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ വിശാഖാദേവി പറഞ്ഞു, നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, എന്താ അനുഗ്രഹം വേണമെങ്കിലും. അപ്പൊ ദുഃഖി കൃഷ്ണദാസ് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. ആ ശ്രീ രാധാദേവിയുടെ എന്താ ആ പാദം, ആ ദിവ്യമായിട്ടുള്ള ആ പാദത്തിന്റെ പൊടി സ്വീകരിക്കാൻ മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. വിശാഖാദേവി മറുപടി പറഞ്ഞു, ഈ കുണ്ടത്തില് കുളിക്കൂ. ദുഃഖി കൃഷ്ണദാസ് ഒരു കുണ്ടം എന്ന് പറഞ്ഞാല് കുളം, അവിടെ കുളിക്കുവാൻ പോയി. എന്നിട്ട് പ്രണാമം അർപ്പിച്ചു. തുടർന്ന് വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അവ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ രൂപം സ്വീകരിച്ചു. വിശാഖാദേവിയുടെ അടുത്തേക്ക് മടങ്ങിയെത്തിയ ദുഃഖി കൃഷ്ണദാസ് അവർക്ക് പ്രണാമങ്ങളെല്ലാം അർപ്പിച്ചു. വിശാഖാദേവി ഈ പുതിയ ഗോപിയെ ഈ ശ്രീ രാധാ ഠാക്കുറാണിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആ കുളത്തിൽ കുളിച്ചപ്പോൾ അദ്ദേഹം ഒരു ഗോപസ്ത്രീയായിട്ട് രൂപം മാറുകയും അദ്ദേഹം പിന്നീട് ശ്രീ വിശാഖാദേവി രാധാദേവിയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ആ കൂടെ നിന്ന രാധാദേവിയുടെ അവിടെയുള്ള സഖിമാരെല്ലാവരും ആ പുതിയ ഗോപികയെ ആ നടുവിലായിട്ട് സെൻട്രലായിട്ട് ഇരുത്തി എന്ന് പറയുന്നു. ആ സമയത്ത് ശ്രീ രാധാദേവി തന്റെ വള എടുത്തിട്ട് അതിൽ കുങ്കുമം ചാർത്തിയിട്ട് ആ വള എടുത്തിട്ട് പുതിയതായിട്ടുള്ള വന്ന ആ ദുഃഖി കൃഷ്ണദാസ് എന്നിട്ടുള്ള ആ ഗോപ സ്ത്രീയായിട്ടുള്ള അവരെ അടുത്ത് വന്നിട്ട് ആ തിലകം നെറ്റിയിൽ ചാർത്തുകയാണ് ഉണ്ടായത്. ഈ തിലകം നിങ്ങളുടെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇന്നു മുതൽ നിങ്ങളുടെ പേര് ശ്യാമാനന്ദ എന്നായിരിക്കും. ഇപ്പോൾ പോകൂ. ഇതോടെ രാധാ ഠാക്കുറാണിയും അവരുടെ എല്ലാ ഗോപി സുഹൃത്തുക്കളും അപ്രത്യക്ഷരായി. ദുഃഖി കൃഷ്ണദാസിന്റെ സമാധി തകർന്നു. അതായത് അത്തരത്തിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ഒരു അനുഭവം എല്ലാം തന്നെ അദ്ദേഹത്തിന് നഷ്ടമായി. വെള്ളത്തിൽ തന്റെ പ്രതിബിംബത്തിൽ വള തന്റെ നെറ്റിയിൽ അവശേഷിപ്പിച്ച ആ തിളക്കമുള്ള തിലകം തന്നെ കാണാൻ കഴിയും. അപ്പോൾ പിന്നെ കാണുന്നത് അദ്ദേഹം കുളത്തിലേക്ക് നോക്കുമ്പോൾ കണ്ടിരുന്ന, അതായത് ആ നെറ്റിയിൽ ഉള്ള ആ തിലകം മാത്രം സ്പഷ്ടമായിട്ട് അദ്ദേഹം കൃത്യമായിട്ട് കണ്ടു. ബാക്കി എല്ലാ അതീന്ദ്രിയ അനുഭവങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് എല്ലാം തന്നെ പോയി കഴിഞ്ഞിരിക്കുന്നു. അതായത് ശ്രീ രാധാദേവി അവരുടെ സഖികളും എല്ലാം തന്നെ അപ്രത്യക്ഷരായി. അപ്പോൾ ഈ പുതിയ ഒരു തിലകം കണ്ടിട്ട്, അതായത് വളരെയധികം അത്ഭുതവും ആകാംക്ഷയും ഒക്കെ നിറയ്ക്കുകയാണ് ചെയ്തത് ദുഃഖി കൃഷ്ണദാസിന്. അദ്ദേഹത്തിന് പുതിയതായിട്ട് ഒരു നാമവും, ശ്യാമാനന്ദൻ എന്ന നാമവും രാധാദേവി കൊടുത്തു. ഒരു തിലകവും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചാർത്തി. അപ്പോൾ ഇത് ആ സന്തോഷം കൊണ്ട് അദ്ദേഹം കരയാൻ തുടങ്ങി. അതിനുശേഷം ശ്രീ രാധാ ഠാക്കുറാണിയുടെ പേരിൽ അദ്ദേഹം വളരെയധികം പ്രണാമങ്ങൾ അർപ്പിച്ചതിന് ശേഷം ജീവഗോസ്വാമിയുടെ അടുത്തേക്ക് തിരിച്ചെത്തി. അപ്പൊ ദുഃഖി കൃഷ്ണദാസിന്റെ ആ നെറ്റിയിൽ തിളക്കത്തോടെ തിളങ്ങിയ ആ പുതിയ തിലകം കണ്ടപ്പോൾ ജീവഗോസ്വാമി സ്തബ്ധനായി. അതിന്റെ ഉത്ഭവത്തെ കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ദുഃഖി കൃഷ്ണദാസ് തന്റെ യജമാനന്റെ മുന്നിൽ വണങ്ങി
കാര്യങ്ങളെല്ലാം തന്നെ അവതരിപ്പിച്ചു. ആ ശ്രീ ജീവഗോസ്വാമിയോട് എല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ജീവഗോസ്വാമി അത്യധികം സന്തോഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ അത്ഭുത കഥ പൊതുജനങ്ങൾക്ക് വെളിപ്പെടുത്തരുത്. ഇതൊന്നും ഇങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാല് അവര് പല രീതിയിലാണ് എടുക്കുക. അതുകൊണ്ട് തന്നെ അതൊന്നും വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ന് മുതൽ നിങ്ങളുടെ പേര് ശ്യാമാനന്ദ എന്നായിരിക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം തൻ്റെ ഗുരുവായിട്ടുള്ള ഹൃദയ ചൈതന്യയുടെ അടുത്തേക്കും അദ്ദേഹം വന്നു. പക്ഷെ അദ്ദേഹം നേരെ വിപരീതമായിട്ട് പെരുമാറി, വളരെ കോപാകുലമായിട്ട് പെരുമാറി. അപ്പോൾ ഇത് ശരിയല്ലാത്ത രീതിയിലാണ്, വെറുതെ പറയുകയാണെന്ന് കരുതിയിട്ടായിരിക്കും അദ്ദേഹം ഹൃദയ ചൈതന്യ അത്തരത്തിലുള്ള ഒരു കോപാകുലമായിട്ടുള്ള ഒരു രീതി സ്വീകരിച്ചത്. നീ എന്നെ അപമാനിക്കുകയാണ്, ഇങ്ങനെ അദ്ദേഹം ദുഃഖി കൃഷ്ണദാസിനെ ശാസിക്കുകയും ഒക്കെ ചെയ്തു. ആ ഗുരുവിന്റെ എല്ലാ ശിക്ഷണങ്ങളും ദുഃഖി കൃഷ്ണദാസ് സന്തോഷകരമായ മുഖത്തോടെ സഹിക്കുക. കാരണം അപ്പോൾ അദ്ദേഹം അതെല്ലാം സഹിച്ചു. പക്ഷെ ആ സമയത്ത് ഹൃദയ ചൈതന്യ ഒരു സ്വപ്നം കണ്ടു. അന്ന് അതില് ശ്രീരാധാദേവി വന്നിട്ട് ശ്രീ ഹൃദയ ചൈതന്യെ ശകാരിക്കുകയാണ്. ശ്രീ ദുഃഖി കൃഷ്ണദാസ് എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചതിനാൽ ഞാൻ അദ്ദേഹത്തിന് ഒരു പുതിയ പേരും തിലകവും നൽകി. അതുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് നിങ്ങൾ വ്യത്യസ്തമായിട്ട് പിന്നീട് പറഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ ഹൃദയ ചൈതന്യ രാധാദേവിയുടെ കാൽക്കൽ വീണിട്ട് ക്ഷമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. തെറ്റ് ചെയ്തു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി. പിറ്റേ ദിവസം രാവിലെ ഹൃദയ ചൈതന്യ ശ്യാമാനന്ദ പ്രഭുവിനെ തൻ്റെ അരികിലേക്ക് വിളിച്ച് സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്തിട്ട്, നീ വളരെയധികം ഭാഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് വളരെയധികം വിശിഷ്ടമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ വളരെ അപൂർവമായിട്ടുള്ള ഒരു കഥയാണ്. അതായത് ശ്യാമാനന്ദ ഗോസ്വാമിക്ക് ശ്രീ രാധാദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ള ആ കഥ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഈ പ്രഭു പറഞ്ഞില്ലേ, ഞാൻ 6 ഗോസ്വാമിമാരുടെ ആ വർഗത്തിൽ ജനിച്ചത് എന്നല്ലേ ഉള്ളൂ, അല്ലേ? അതല്ല, 6 ഗോസ്വാമിമാരുടെ വംശത്തിലല്ല ജനിച്ചത്. വ്രജവാസി ഗോപന്മാരുടെ വംശത്തിലാണ് ജനിച്ചത്.